CGLൻ്റെ പുതിയൊരു നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിരിക്കുന്നത്. CGL കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷന് നിങ്ങൾ മുൻപൊരു അപേക്ഷ സമർപ്പിച്ചിട്ട് അതിൻ്റെ എക്സാമൊക്കെ എഴുതിയാണ് ഫസ്റ്റ് സ്റ്റേജിൻ്റെ റിസൾട്ടൊക്കെ വന്നതാണ്. ഇത് സെക്കൻഡ് സ്റ്റേജിനുള്ള ഒരു നോട്ടിഫിക്കേഷനാണിത്. സെക്കൻഡ് സ്റ്റേജിൻ്റെ എക്സാമിൻ്റെ നോട്ടിഫിക്കേഷനാണ് വന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾ SSC KKR എന്ന് ഗൂഗിളിൽ ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇങ്ങനെ ഒരു സൈറ്റിലേക്ക് ആയിരിക്കും വരിക. ഇതിൽ തന്നെ നിങ്ങൾക്ക് കാണാം. ഇതിൽ ക്ലിക്ക് ഹിയർ ടു നോ ദ വെന്യൂ ഓഫ് സിറ്റി, ഡേറ്റ് ഓഫ് ദ എക്സാം ആൻഡ് ടൈം, കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ 2023 ടയർ 2 ടു ബി ഹെൽഡ് ഓൺ 26/10/2023 മുതൽ 27/10/2023 വരെയാണ് നിങ്ങൾക്ക് എക്സാം പറഞ്ഞിട്ടുള്ളത്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡും നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സീറ്റ്, വെന്യൂ, എക്സാം ടൈമൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. താങ്ക് യു സോ മച്ച്. ഇതെങ്ങനെ ഒരു വെബ്സൈറ്റ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, ഡേറ്റ് ഓഫ് ബർത്ത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത്, ഡേറ്റ്, മന്ത്, ഇയർ എന്നിങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഐ ഹാവ് നോട്ടഡ് ദ എബോവ് ഇൻസ്ട്രക്ഷൻ, ഐ അഗ്രി എന്ന് പറഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് എക്സാമിനേഷൻ റിസൾട്ടും കൂടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണിക്കുന്നതായിരിക്കും. നിങ്ങളുടെ എക്സാം സിറ്റി, ടൈം, വെന്യൂ ഒക്കെ കാണിക്കുന്നതായിരിക്കും. നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഓർമ്മയില്ലാത്ത ആളുകൾ അടിയിൽ എൻ്റർ യുവർ നെയിം എന്ന് കാണും. അവിടെ നിങ്ങളുടെ ക്യാപിറ്റലിൽ നിങ്ങളുടെ SLC ബുക്കിലുള്ളതുപോലെ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫാദേഴ്സ് നെയിം SLC ബുക്കിലുള്ളതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പ്ലീസ് എൻ്റർ യുവർ ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങളവിടെ ഡേറ്റ് ഓഫ് ബർത്തും കൂടി അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അതിവിടെ രജിസ്ട്രേഷൻ നമ്പറായിട്ട് എഴുതി ഡേറ്റ് ഓഫ് ബർത്തും എഴുതിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാമിനേഷൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കൂ. എത്താത്തവരിലേക്ക് നോട്ടിഫിക്കേഷൻ ലൈക്ക് ചെയ്യൂ. താങ്ക് യു സോ മച്ച്.